സ്ലേറ്റും പെൻസിലും എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം അങ്ങനെ മനോഹരമായ ഒരു പൊന്നോണക്കാലം കൂടി കടന്നു പോവുകയാണ് ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് സന്തോഷവും നമ്മളുടെ മനസ്സിലേക്ക് നിറയ്ക്കുന്ന ഓണക്കാലം ഈ വർഷത്തെ ഓണം മറ്റു വർഷങ്ങളിലേതിൽ നിന്ന് കുറച്ചേറെ വ്യത്യസ്തതയോടെയാണ് ഒരുപക്ഷെ നമ്മളെല്ലാവരും ലോകത്തുള്ള മുഴുവൻ മലയാളികളും ആഘോഷിച്ചതല്ലേ എങ്കിലും വീട്ടിലിരുന്നു കൊണ്ട് മറ്റുള്ള ബന്ധുക്കളോടും കൂട്ടുകാരോടും ഒപ്പം നവമാധ്യമങ്ങളിലൂടെയും എല്ലാം നിങ്ങൾ ആ സന്തോഷം പങ്കുവച്ച ദിനങ്ങളാണ് സ്ലേറ്റും പെൻസിലും കൂട്ടായ്മയും അതുപോലെ നിരവധി ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് അതിൻ്റെ ഭാഗമായി നിങ്ങളോടൊപ്പം അല്പനേരം ഞാനും ചേരുന്നു സമ്പൽ സമൃദ്ധിയുടെയും പഴയ കാലത്തിലെ നന്മകളുടെയും ഒക്കെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയും അതുപോലുള്ള നല്ലൊരു നാളുകൾ പുലരുവാൻ വേണ്ടി ഉള്ള സ്വപ്നം മനസ്സിൽ സൂക്ഷിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഓണം മാവേലി തമ്പുരാനെ വരവേൽക്കുവാൻ മലയാളമാകെ നിൽക്കുന്ന ഓണം പരസ്പര സ്നേഹത്തിൻ്റെയും ഒത്തൊരുമയുടെയും കള്ളവും ചതിവുമില്ലാത്ത ലോകത്തിൻ്റെയും നല്ല സ്മരണകൾ മാവേലി നാടൂടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആ മോദത്തോടെ വസിക്കും കാലം ും ആ പാട്ട് നമ്മളെല്ലാവരും പലയാവർത്തി മോളിയിട്ടുള്ള പാട്ട് മാവേലിത്തമ്പുരാൻ്റെ നല്ല കാലത്തെക്കുറിച്ചുള്ള പാട്ട് കുട്ടികളെ സംബന്ധിച്ച് ഓണം വല്ലാത്തൊരു ഉത്സാഹത്തിൻ്റെ കാലമാണ് അതുകൊണ്ട് തന്നെ ഓണപ്പാട്ടുകളും ഓണക്കളികളുമായി ആ നാളുകൾ നമ്മൾ ചെലവഴിച്ചിരുന്ന ഒരു പൂർവ്വകാലമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഇന്ന് കുറേയേറെ മാറിപ്പോയിരിക്കുന്നു അല്ലേ അധിക സമയവും ചിലപ്പോൾ ടെലിവിഷൻ്റെയോ മറ്റോ ഒക്കെ മുന്നിലിരിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ മാറിപ്പോയെങ്കിലും പഴമയുടെ നന്മകൾ നമ്മൾ മറക്കാതെ വീണ്ടും വരും തലമുറയ്ക്ക് കൂടി പകർന്ന് നൽകുവാൻ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെയെങ്കിലും ഒക്കെ സാധിക്കട്ടെ സുന്ദരമായ ധാരാളം ഓണക്കവിതകളും ഓണപ്പാട്ടുകളുമൊക്കെ നിങ്ങൾ ഇതിനകം തന്നെ കേൾക്കുകയും അല്ലെങ്കിൽ പാടുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ ഓണത്തെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് കവിതകളിലൂടെയൊക്കെ ഞാൻ ഒന്ന് കടന്നു പോവുകയാണ് പി കുഞ്ഞുരാമൻ നായർ ഓണത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള സുന്ദരമായ ചില വരികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഇല്ലെങ്കിൽ ഒന്ന് കേട്ടോളൂ ചേണുറ്റ താരക കാന്തി ചിന്തി പാൽക്ക തിർമാനിച്ചു പൂക്കുലകൾ തൂക്കും കവുങ്ങണി തൂപ്പിൽ കൂടി മാധുരി ചിഹ്നിച്ചരിച്ചു നീലേ മാബലി നാട്ടിലെ പാൽപ്പുഴകൾ പപ്പടം കാച്ചും പരിമളങ്ങൾ തിക്കൂ ജാലകത്തിൽ ൂണു കടക്കുന്ന കാക്കകൾക്കും ഓണമായോണമായോണമായി അൻപീരുമ്പുകൾ കാകമാനം തുമ്പകൾ ചോറുവിളം പിന്നു മത്തനും കൈപ്പയും വേലി തന്മേൽ പൊത്തിപ്പിടിച്ചു മറിഞ്ഞു വീണു വീണു കിടക്കും കുടിലെല്ലാം നൂണൂ കടന്നു കയറിയോണം വീണു കിടക്കും കുടിലിലെല്ലാം നൂണു കടന്നു കയറിയോണം ആഹ എത്ര സുന്ദരമായിട്ടാണ് ആ ഓണക്കാലത്തെ മഹാകവി പി കുഞ്ഞിരാമൻ നായർ പറഞ്ഞിരിക്കുന്നതല്ലേ അപ്പോൾ ഓണത്തിൻ്റെ വരവ് നമ്മുടെ പ്രകൃതിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ചലനങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു കവിതയാണ് നമ്മൾ ഈ കേട്ടതല്ലേ കുട്ടികളെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നത് ഉത്സാഹത്തിൻ്റെ നാളുകളാണെന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ പൊന്നോണം എന്നൊരു കവിതയിൽ ആ മനോഹരമായ ചില കാഴ്ചകൾ അവതരിപ്പിച്ചിട്ടുള്ളത് നോക്കൂ കുട്ടികളെത്തിയ കുറ്റിക്കാട്ടിൽ പൊട്ടി വിടർന്നു പൊന്നോണം നടുമുറ്റത്തുള്ളോണത്തപ്പൻ നടൂ മുത്തശ്ശി മിഴിയണ മാതാവേകിയ മഷി കൊണ്ടെഴുതി കറുക പൂജൂടി വെളിയിലിറങ്ങി നടന്നേൻ പൊന്നിളവയിലിൽ പൂക്കും മനമൂടെ ആനന്ദിക്കുകയല്ലേ ഇപ്പൊ നോണക്കാലത്തെല്ലാരും ആനന്ദിക്കുകയല്ലേ ഇപ്പൊ നോണക്കാലത്തെല്ലാരും ഇന്നാണല്ലോ ോട്ടെത്തുക മാവേലി മാവേലി നാടുഭരിക്കും കാലം മാനുഷരെല്ലാം ഒരുപോലെ മാവലി ഒരുപോലെ ഇതും ഓണത്തെക്കുറിച്ചുള്ള വളരെ സുന്ദരമായിട്ടുള്ള ഒരു കവിതയാണ് അതുപോലെ സുന്ദരമായ മറ്റൊരു കൊച്ചു കവിത കൂടി ഓണത്തിനെന്തു വിശേഷമേ ഓ തിരക്കിടുന്നു ഓണം മലയാള കാണുവാൻ െന്നും തമ്മിലുള്ള സംഭാഷണത്തിലൂടെയാണ് മാവേലി മന്നൻ വരുന്ന നേരം പൂവെല്ലാം താലമെടുത്തു നിൽക്കും അമ്മ മാവേലിയെ കണ്ടിട്ടുണ്ടോ നമ്മുടെ വീട്ടിലേക്കെത്തുക നേരിട്ടു കാണുവാൻ വയ്യ കുഞ്ഞെ നേരിൽ വെളിച്ചമായി വന്നുദിക്കും പൂക്കൾ ചിരിക്കും കിളി ചിലയ്ക്കും പൂക്കൈത പൂക്കും മണം പരത്തും ആടുണൂഞ്ഞാലിൽ കുഞ്ഞോ മനകൾ വീടുകൾ പൂക്കളമായി മാറും പുത്തനാംരിക്കാൻ പുത്തനാം സൽക്കരിക്കാൻ ഇങ്ങനെ എത്ര എത്ര കവിതകളാണല്ലേ പ്രത്യേകിച്ചും ആ കുട്ടികളുടെ ഓണത്തെയും അതുപോലെ പ്രകൃതിയുടെ ഭംഗിയെയും ഒക്കെ ആവിഷ്കരിച്ചിരിക്കുന്ന ധാരാളം കവിതകളുണ്ട് അക്കിത്തത്തിൻ്റെയൊക്കെ കവിതയിലൂടെയൊക്കെ ഓണത്തിൻ്റെ സവിശേഷതകൾ പല രീതിയിൽ പല ഭാവത്തിൽ തെളിയുന്ന നിരവധി കവിതകളുണ്ട് ഇത് കുട്ടികൾക്ക് മാത്രമല്ല ഓണം മുതിർന്നവരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നമ്മൾ മറ്റു നാടുകളിലൊക്കെ പോയി താമസിക്കുന്ന ആളുകൾ അല്ലെ ജോലിക്ക് വേണ്ടി അന്യ നാടുകളിലൊക്കെ എത്തിച്ചേർന്നവർ അവരെല്ലാം ഓണക്കാലമാകുമ്പോൾ തിരികെ സ്വന്തം നാട്ടിലേക്ക് വരും അല്ലെങ്കിൽ മറ്റ് നാടുകളിൽ സ്ഥിരതാമസമാക്കി വരും സ്വന്തം നാടിനെക്കുറിച്ച് ഓർക്കുകയും പല കാരണങ്ങളാലും ചിലപ്പോൾ മടങ്ങി വരികയും ഒക്കെ ചെയ്യുന്ന നല്ല നാളുകളാണ് ഓണനാളുകൾ അതിന് പല കാര്യങ്ങളും ഉണ്ടാകും ആ ജന്മനാട് നൽകിയ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഒരിക്കൽ കൂടി ഓർമ്മിക്കുവാനാകും ചിലർ മടങ്ങി വരുന്നത് അത്തരത്തിലുള്ള ഒരു പ്രസിദ്ധമായ കവിതയുണ്ട് ഓണവുമായി ബന്ധമില്ലെങ്കിലും എന്തുകൊണ്ടാണ് ഓണനാളുകളിൽ താൻ തൻ്റെ ജന്മനാട്ടിലേക്ക് മടങ്ങി വരുന്നതെന്ന് വളരെ സുന്ദരമായ ഭാഷയിൽ ആവിഷ്കരിച്ചിട്ടുള്ള വളരെ തീവ്രമായൊരു കവിതയുണ്ട് ഓർമ്മക്കളുടെ ഓണം ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ആ കവിത കൂടി കേൾപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഓർമ്മകളുടെ ഓണം ജന്മനാട്ടിൽ ചെന്നുവണ്ടിയിറങ്ങവേതോറും കൊള്ളിവച്ച പോലോർമകൾ വായ മുലയിൽ നിന്നേക്കുമായി ചെന്നി നായകം തേച്ചുവിടർത്തിയോരമ്മയെ വാശി പിടിച്ചു കരയവേ ചാണകം വായിലുരുട്ടി തിരുകുമമ്മുമ്മയെ പപ്പടം കാച്ചുന്ന കമ്പി ചൂടാക്കി എൻ കൊച്ചു തുടയിലമർത്തിയ ചിത്രയേ പന്തുചോദിക്കവേ മുന്തയെടുത്തെ നെഞ്ചത്തെറിഞ്ഞ പിശാചിയമ്മായിയെ പന്തു ചോദിക്കവേ മൊന്തയിടുത്തെ നെഞ്ചത്തെറിഞ്ഞ പിശാചിയമ്മായിയേ പുത്തൻ കയറാൽ കമുകിലെന്നെ പണ്ടുകെട്ടി വരിഞ്ഞ കിരാതനമ്മാവനെ മുട്ടൻ വടി കൊണ്ടടിച്ചു പുറം പൊളിച്ചട്ടഹസിച്ച് കോപിഷ്ഠനാമച്ഛനെ പിന്നെ പിറന്നവനാകയാൽ എന്നിൽ നിന്നെ തട്ടിപ്പറിച്ചോരനുജനെ തിന്നുവാൻ ഗോട്ടി കൊടുക്കാത്ത നാൾ മുതൽ എന്നെ വെറുക്കാൻ പഠിച്ച നേർ പെങ്ങളെ ഒന്നിച്ചു മുങ്ങിക്കുളിക്കുമ്പോഴെൻ തല പൊങ്ങാതെ മുക്കിപ്പിടിച്ച ചങ്ങാതിയെ ബെഞ്ചിനുമേലേ കയറ്റി നിറുത്തി പിഞ്ചു ഹൃദയം ചതച്ച ഗുരുവിനെ ബെഞ്ചിന് മേലെ കയറ്റി നിറുത്തി ചതച്ച ഗുരുവിനെ പരവശനായി ഞാൻ ആത്മരക്തം കൊണ്ടെഴുതിയ വാക്കുകൾ ചുറ്റുമിരിക്കും സഖികളെ കാണിച്ച് പൊട്ടിച്ചിരിച്ചു രസിച്ച പെൺകുട്ടിയെ ഉള്ളിൽ കലിയും കവിതയും ബാധിച്ച് കൊല്ല തോറ്റു നടക്കവേ ബാധയൊഴിക്കാൻ തിളച്ച നെയ്യാൽ എൻറെ നാവു പൊള്ളിച്ചൊരാ ദുർമന്ത്രവാദിയെ പൊട്ടിയെ കൈകൊട്ടിയാട്ടുന്ന പോൽ എന്നെ നാട്ടിൽ നാട്ടിക്കളഞ്ഞ ബന്ധുക്കളെ അന്ന് ത്രിസന്ധ്യയ്ക്ക് തന്നടയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞുകൊണ്ടെന്നെ രക്ഷിക്കണേ എന്ന് തൊഴുകയുമായിരുന്നെങ്കിലും കണ്ണുതുറക്കാത്തൊരാ പെരും കാളിയേ ഇന്നും മറക്കാതിരിക്കുവാനല്ലി ഞാൻ വന്നു പോകുന്നി ദിനങ്ങളിൽ എന്നും മറക്കാതിരിക്കുവാനല്ലി ഞാൻ വന്നു പോകുന്നി ദിനങ്ങളിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ